സാധാരണ അടിയന്തര പ്രമേയം എന്നൊക്കെ പറഞ്ഞാൽ ചാട്ടുളി പോലെ ഭരണപക്ഷത്തിന് നേരെ, ഗവൺമെന്റിന് നേരെ വലിയ ആക്രമണമായിട്ട് വരുന്നൊരു കാര്യമല്ലേ. ഇവിടെ അതിന് ധൈര്യമുണ്ടായോ? പ്രതിപക്ഷത്തിന് അവതരിപ്പിക്കാനുള്ള ധൈര്യമുണ്ടായോ? കാരണം അവതരിപ്പിച്ചാൽ അതിനെല്ലാം മറുപടി കിട്ടുമല്ലോ. അതിനെ ഭയപ്പെടുകയല്ലേ. ചർച്ചയെ ഭയപ്പെടുന്ന ഒരു പ്രതിപക്ഷം. സർ, നമ്മുടെ അവസാന സമ്മേളനമാകുമ്പോൾ ഒരു ഗവൺമെന്റിനെതിരെ, മന്ത്രിമാർക്കെതിരെ എല്ലാം എഴുതിക്കൊടുത്ത് ആരോപണങ്ങൾ ഉന്നയിക്കുമല്ലോ. കാരണം നേരെ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയല്ലേ. അപ്പോൾ ഗവൺമെന്റിനെ വല്ലാതെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടി ആരോപണങ്ങൾ ഉന്നയിക്കാൻ തയ്യാറാവുകയില്ല. ഏതെങ്കിലും ഒരു ചെറിയ ആരോപണമെങ്കിലും ഈ സഭയിൽ ഉന്നയിക്കാൻ അവർക്ക് കഴിയും.